എല്ലാവർക്കും എഡ്യൂലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ടൈപ്പ് റൈറ്ററിൻ്റെ ഹിസ്റ്ററിയും പാർട്സും അതേപോലെ ടൈപ്പ് റൈറ്റർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചു. അതേപോലെ കുറച്ച് അബ്രിവേഷൻസും പഠിച്ചു. അപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ ബാക്കിയുള്ള അബ്രിവേഷൻ്റെ ഒരു ഭാഗം കൂടിയാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ചായിട്ട് അബ്രിവേഷൻസ് പഠിച്ചു പോയാലേ നമുക്ക് ഫുൾ അങ്ങ് കവർ ചെയ്യാൻ പറ്റുള്ളൂ. ത്രൂ ഔട്ട് ഇങ്ങനെ അബ്രിവേഷൻ തന്നെയാകുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാപ്സൂൾ പോലെ കുറച്ച് ഓരോ വീഡിയോ അബ്രിവേഷൻ്റെതായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത അബ്രിവേഷൻസിനെ പോലെ തന്നെ കുറച്ചുകൂടി അബ്രിവേഷൻസ് ആണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് അബ്രിവേഷനിലേക്ക് കടന്നാലോ. ഈ അബ്രിവേഷൻസ് ഒക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക കേട്ടോ. അത് മാത്രമേ അബ്രിവേഷൻ പഠിക്കാനുള്ള ഒരു എളുപ്പമാർഗ്ഗമുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അബ്രിവേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് BTW. എന്താ BTW? BTW എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈ ദ വേ. എന്താണ്? ബൈ ദ വേ. ബൈ ദ വേ അതാണ് എന്ത്? BTW. ഇനി അടുത്തത് രണ്ട് ബി അല്ലേ? ഇങ്ങനെയെങ്കിലും ഓർത്ത് വയ്ക്കുക. 2B നടുവിലൊരു ഹൈഫൺ ഒരു പി അങ്ങനെയോ അല്ലെങ്കിൽ ബി ഓർ ബി എന്നോ എങ്ങനെയാ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാൻ സൗകര്യം വെച്ചാൽ അതേപോലെ ഓർത്ത് വയ്ക്കുക. ഇതെന്താണ്? ബിൽ ബുക്കാണ് കേട്ടോ. ബിൽ ബുക്ക്. നിങ്ങൾ സെക്കൻഡ് പേപ്പർ പഠിക്കുമ്പം കുറച്ച് അബ്രിവേഷൻ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. പിന്നെ ചില ഏതാ വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ഒന്ന് കവർ ചെയ്ത് പോകണം. പിന്നെ അടുത്തത് B.R. കുറച്ച് നമുക്ക് ബിയിലുള്ളത് പഠിക്കാം ആദ്യം. B.R. B.R എന്ന് പറഞ്ഞാൽ ബോർഡ് ഓഫ് റവന്യൂ. എന്താണ്? ബോർഡ് ഓഫ് റവന്യൂ. ഓക്കെ, B.R ബോർഡ് ഓഫ് റവന്യൂ. അടുത്തത് ഏതാ? അടുത്തത് ഏതാണ്? CRRY. CRRY. CRRY എന്ന് പറഞ്ഞതിന്റെ രണ്ടെണ്ണം വരും. ഒന്ന് കറൻസിയാണ്. ഒന്ന് കറൻസി. ചിലത് ഷോർട്ട് കൊടുക്കുന്നത് രണ്ടെണ്ണത്തിന് ഡിനോട്ട് ചെയ്യാൻ ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഒന്ന് കറൻസി മറ്റൊന്ന് ക്യാരി. ഞാൻ കോമട്ട് എഴുതിയ പോരെ. കറൻസി എന്ന് എഴുതാൻ ഡിനോട്ട് ചെയ്യും. അതേപോലെ ക്യാരി എന്ന് എഴുതാനും എന്ത്? CRRY ഡിനോട്ട് ചെയ്യും. ഇനി അടുത്തത് DOCT. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താ? ഡോക്യുമെന്റ്. എന്താണ്? ഡോക്യുമെന്റ്. അടുത്തത് നമ്മൾ പറയുന്നത് DELD. എന്താ? ഡെലിവേർഡ്. DELD എന്താണ്? ഡെലിവേർഡ്. ഇനി അടുത്തത് ഇവിടെ എഴുതാം. HIS. അത് വേണ്ട, അപ്പം ഇതൊന്നും കൂടെ നമുക്ക് പറയാം. BTW ബൈ ദ വേ. B.B എന്നോ അല്ലെ 2B എന്നോ എങ്ങനെയാ നിങ്ങൾക്ക് സൗകര്യം അതങ്ങനെ ഓർത്ത് വെച്ച് പഠിച്ചോളുക. ബിൽ ബുക്ക്. അടുത്തതോ B.R ബോർഡ് ഓഫ് റവന്യൂ. CRRY കറൻസി അല്ലെങ്കിൽ ക്യാരി. DOCT ഡോട്ട് എന്നോ എന്തെങ്കിലും. DOCT എന്താ? ഡോക്യുമെന്റ്. DELD ഡെലിവേർഡ്. ഇനി അടുത്തത് അങ്ങനെ കുറച്ചെണ്ണം വെച്ചിട്ട് നമുക്ക് ഒരു സെറ്റായിട്ട് പോവാം. അവിടെ ഇങ്ങോട്ട് എഴുതി നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ആവും. പിന്നെ ഒരു എന്താ പറയുക, ഒരു ബോറിങ്ങും ആയിരിക്കും. നിറച്ചും ഇങ്ങനെ
കണ്ടുപിടിക്കുന്നു. കുറച്ച് കുറച്ചാകുമ്പോൾ ഇതുണ്ടാവും. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ഏതാണ്? H.E. എന്താണ്? H.E. എന്താ H.E? ഹിസ് എക്സലൻസി. എന്താണ്? ഹിസ് എക്സലൻസി. ഹിസ് എക്സലൻസി. ഓക്കെ. ഇനി അടുത്തത് IAC. അടുത്തത് എന്താണ്? IAC. IAC എന്താ? ഇൻ എനി കേസ്. ഇൻ എനി കേസ്. ഓക്കെ. IAC എന്താ? ഇൻ എനി കേസ്. അടുത്തത് ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. LED ഡോട്ട്. എന്താ? ലെഡ്ജർ. എന്താണ്? ലെഡ്ജർ. അടുത്തത് നമ്മൾ പറയുന്നത് MI. അടുത്തത് എന്താണ്? M.I. M.I എന്നോ MI എന്നോ. എന്താണ്? മിലിറ്ററി ഇന്റലിജൻസ്. എന്താണ്? മിലിറ്ററി ഇന്റലിജൻസ്. മിലിറ്ററി ഇന്റലിജൻസ്. ഇത് I ആണ്. മിലിറ്ററി ഇന്റലിജൻസ്. അടുത്തത് നമ്മൾ പറയുന്നത് എന്താ? ഇത് നിങ്ങൾ അധിക ലെറ്റർ എഴുതിയപ്പോഴും കണ്ടിട്ടാം. ബിസിനസ് ലെറ്ററിലൊക്കെ പ്രത്യേകിച്ചുണ്ടാവും. ഇതെന്താ? മെസ്സേഴ്സ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ഇതെന്താണ്? മെസ്സേഴ്സ്. എംബാറസ്ന്നോ MS എങ്ങനെയാച്ചാ പഠിച്ചോളാം. എന്താണ്? മെസ്സേഴ്സ്. ഇത് നിങ്ങൾ പഠിച്ചിട്ടും ഉണ്ടാവും. ബിസിനസ് ലെറ്റർ ഒക്കെ ടൈപ്പ് ചെയ്യുമ്പം ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല. എന്തായാലും തുടക്കം തന്നെ എങ്ങനെയല്ലേ എഴുതുക? മെസ്സേഴ്സ്. ഇനി അടുത്ത് നമ്മൾ ആദ്യം ഈ 5 ഒന്നും കൂടെ പറയാല്ലേ നമുക്ക്. എന്താണ്? H.E. ഹിസ് എക്സലൻസി. IAC ഇൻ എനി കേസ്. LED ഡോട്ട് ലെഡ്ജർ. M.I മിലിറ്ററി ഇന്റലിജൻസ്. M.S മെസ്സേഴ്സ്. നീ ഇനി മുന്നേ പഠിച്ച 5 ഒന്ന് ഓർമ്മ ഉണ്ടോ? ഒന്ന് ഓർത്തെടുത്ത് നോക്കിയേ. എന്തായിരുന്നു ഫസ്റ്റ്? BTW. BTW എന്തായിരുന്നു? ബൈ ദ വേ. പിന്നെയോ B.B അല്ലേ? ഇതല്ലായിരുന്നോ പിന്നെ നമ്മൾ പഠിച്ച സാധനം? എന്തായിരുന്നു? ബിൽ ബുക്ക് അല്ലേ? പിന്നെ നമ്മൾ ഏത് പഠിച്ചു? B.R പഠിച്ചില്ലേ? എന്തായിരുന്നു B.R? ബോർഡ് ഓഫ് റവന്യൂ. എന്തായിരുന്നു? ബോർഡ് ഓഫ് റവന്യൂ. പിന്നെ നമ്മൾ ഏതാ പഠിച്ചേ? CRRY എന്നുള്ളത് നമ്മൾ പഠിച്ചില്ലേ? എന്തായിരുന്നു? കറൻസിന്നും വരും, ക്യാരിന്നും വരും അല്ലേ? പിന്നെ ഏതായിരുന്നു പഠിച്ചേ? പിന്നെ നമ്മൾ നോക്കിയത് DOCT അല്ലേ? ഏതായിരുന്നു? ഡോക്യുമെന്റ്. ഓക്കെ. പിന്നെ അടുത്ത് നമ്മൾ നോക്കിയത് ഏതാ? HE പഠിച്ചില്ലായിരുന്നോ? അതിവിടെ ഉണ്ട്. പിന്നെ വേറെ ഒന്നും കൂടെ നോക്കിയല്ലോ. D വെച്ചിട്ട് തന്നെയല്ല. D വെച്ചിട്ടുള്ള വേറെ ഒന്നും കൂടെ നമ്മൾ നോക്കിയില്ലായിരുന്നു. ഏതായിരുന്നു? DELD. എന്തായിരുന്നു? ഡെലിവേർഡ് അല്ലേ? അപ്പൊ നമ്മള് ഒന്നെങ്കിൽ അബ്രിവേഷൻ പഠിക്കുമ്പോൾ ഞാനിങ്ങനെ 5 വെച്ച് പോകുന്നത് എന്താ വെച്ചാല്, ഞാൻ വായിക്കുമ്പോൾ പിന്നെ ആദ്യം പഠിച്ച 5 ഈ 5 കൂടെ നിങ്ങൾ പിന്നെ വീണ്ടും റിവൈസ് ചെയ്ത് പഠിച്ചോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഓർമ്മ ഉണ്ടല്ലോ? ഇത് ഏകദേശം ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ അടുത്ത 5 പഠിക്കുമ്പോൾ ഈ 5 കൂടെ അതിന്റെ കൂടെ ഒന്നും കൂടെ പറഞ്ഞ് ഒന്ന് സെറ്റാക്കും. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കല്ലാതെ അബ്രിവേഷൻ പഠിക്കാൻ വലിയ മാർഗങ്ങളൊന്നുമില്ലേ. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത 5 പഠിക്കാം. അടുത്ത 5 ഏതൊക്കെയാ? അടുത്ത നമ്മൾ പഠിക്കുന്നത് മെസ്സേഴ്സ് പഠിച്ചു അല്ലെ? ഇനി അടുത്തത് MIN. ഇതൊക്കെ എളുപ്പമുള്ളതാ. എന്താ? മിനിറ്റ്. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതും അല്ലേ? MIN എന്താണ്?
മിനിറ്റ്. ഇനി ഓ ഡോട്ട് എന്താ? ഓ ഡോട്ട് ഓഫ്. ഈ ഓ ഡോട്ട് കണ്ടപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ പ്രീവിയസ് അബ്രിവേഷന്റെ ക്ലാസ്സിൽ, അടുത്ത ക്ലാസ്സിൽ ഈ ഒരു എഫ് ഡോട്ട് പഠിച്ചിട്ടില്ലായിരുന്നോ? എന്തായിരുന്നു എഫ് ഡോട്ട്? ഫോർ അല്ലേ? അപ്പൊ നമ്മൾ അങ്ങനത്തെ ഏതെങ്കിലും കാണുമ്പോൾ അതിന് സാമ്യമുള്ളതുപോലെ പഠിച്ച ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് റിവൈൻഡ് ചെയ്ത് അല്ലെ ഒന്ന് മനസ്സിലൊന്ന് ഓർത്തെടുക്കാൻ നോക്കണം കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് അത് നന്നായി ക്ലിയർ ആവും. ഓ ഡോട്ട് എന്താണ്? ഓഫ് അല്ലേ? ഇനി അടുത്തത് ഒ പി എൻ. ഒ പി എൻ എന്താ? ഒപ്പീനിയൻ. ഒ പി എൻ എന്താ? ഒപ്പീനിയൻ. ദെൻ അടുത്തത് ഒ എം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലെറ്ററിലൊക്കെ നമ്മൾ അധികം അടിക്കുന്ന ഒ എം. ഒ എം എന്താ? ഓഫീസ് മെമ്മോറാണ്ടം. ഒ എം എന്താ? ഓഫീസ് മെമ്മോറാണ്ടം. ഓക്കെ, ഒ എം ഓഫീസ് മെമ്മോറാണ്ടം. ദെൻ അടുത്തത് പി എൽ. പി എൽ എന്താ? ഒന്ന് പ്ലേസ് എന്ന് വരും. പിന്നെ പി എൽ വെച്ചിട്ട് ഏതെങ്കിലും ഒന്ന് ഓർമ്മ ഉണ്ടോ? ഒന്ന് പി എൽ വെച്ചാൽ പ്ലേസ് എന്ന് എഴുതാം, പിന്നെ ഒന്ന് ഡിനോട്ട് ചെയ്യുന്ന ഏതാ? പ്ലീസ് എന്നും. ഇത് ഓർത്ത് വെക്കാൻ എളുപ്പല്ലേ? ഒന്ന് പ്ലേസ് എന്നും ഒന്ന് പ്ലീസ് എന്നും. നമ്മൾ അങ്ങനെ നേരത്തെ ഒന്ന് പഠിച്ചിട്ടുണ്ടല്ലോ, രണ്ടെണ്ണം വരുന്നേ. ഏതായിരുന്നു? സി ആർ ആർ വൈ അല്ലേ? ഏതായിരുന്നു? ക്യാരി എന്നും വരുന്നുണ്ട്, പിന്നെ ഏതാ വന്നേ? കറൻസി എന്നും അല്ലേ? ഒന്നെങ്കിൽ ഇങ്ങനെ രണ്ടെണ്ണം വരുന്നതൊക്കെ ഒന്ന് പഠിക്കുമ്പോൾ മറ്റേത് ഓർത്തെടുക്കുക, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് പഠിക്കാം. അപ്പൊ ഇങ്ങനെയായാലും അബ്രിവേഷൻ പഠിക്കുമ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് റിപ്പീറ്റേഷൻ തന്നെയായിരിക്കും നന്നാവുക എന്നാണ്. അല്ലാതെ ഒന്നും ഓർമ്മ കിട്ടൂല. നമ്മളിപ്പോൾ എന്തെങ്കിലും പഠിച്ചു പോയിട്ട് അവിടെ എത്തുമ്പോൾ നമുക്ക് പിന്നെ ഡൗട്ട് ആയിരിക്കും, അതാണോ ഇതാണോ എന്നുള്ള. അപ്പം ഈ ഒരു 5 സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഈ 5 പറയുന്നതിന്റെ കൂടെ തന്നെ ഈ 5 ഒന്നും കൂടെ പറയണോ? എം ഐ എൻ എന്തായിരുന്നു? മിനിറ്റ്. ഒ ഡോട്ട് എഫ് എന്തായിരുന്നു? ഓഫ്. ഒ പി എൻ ഒപ്പീനിയൻ. ഒ എം ഒ ഓഫീസ് മെമ്മോറാണ്ടം. പി എൻ പ്ലീസ് അല്ലെങ്കിൽ പ്ലേസ് അല്ലേ? ഇനി നമ്മൾ ഇതിന് മുന്നേ പഠിച്ച 5 വെച്ചുള്ള 2 സെറ്റില്ലേ, അത് കൂടി ഇതിന്റെ കൂടെ ഒന്നും കൂടെ പറയാം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു 2, 3, 4 പ്രാവശ്യം പറയുമ്പോഴേക്ക് നിങ്ങൾക്ക് അതങ്ങ് പഠിച്ചോളും. ഞാൻ പറയുമ്പം എൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോണേ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പഠിച്ചത് ഏതാ? ബി ടി ഡബ്ല്യു. എന്തായിരുന്നു? ബൈ ദ വേ അല്ലേ? പിന്നെ നമ്മൾ ബി ബാർ എഫ് ബി പഠിച്ചു. അതെന്തായിരുന്നു? ബി ബാർ എഫ് ബി ഒന്ന് ഓർത്ത് നോക്കി പറഞ്ഞേ. ബിൽ ബുക്ക് അല്ലേ? പിന്നെ നമ്മൾ പഠിച്ചതിൽ ഏതാ? ബി ഡോട്ട് ആർ ഉണ്ടായിരുന്നു. ബി ഡോട്ട് ആർ എന്തായിരുന്നു? ബോർഡർ ഓഫ് റവന്യൂ. പിന്നെ നമ്മൾ പഠിച്ചത് ഏതാ? സി ആർ ആർ വൈ. അതെന്താ? കറൻസി അല്ലെങ്കിൽ ക്യാരി. പിന്നെ നമ്മൾ എച്ച് ഡോട്ട് ഇ പഠിച്ചു. എന്തായിരുന്നു? ഹിസ് എക്സലൻസി. പിന്നെ നമ്മൾ ഐ എ സി പഠിച്ചു. ഐ എ സി എന്തായിരുന്നു? ഇൻ എനി കേസ്. പിന്നെ നമ്മൾ എൽ ഇ ഡി പഠിച്ചു. എൽ ഇ ഡി എന്താണ്? ലെഡ്ജർ. പിന്നെ എം ബാർ എസ് പഠിച്ചു, മെസ്സേഴ്സ്. പിന്നെ എം ഐ പറഞ്ഞു. ഏതാ എം ഐ? മിലിറ്ററി ഇന്റലിജൻസ്. പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞത്? എം ഐ എൻ പറഞ്ഞു. എന്തായിരുന്നു? മിനിറ്റ് അല്ലെ? പിന്നെ ഒ ഡോട്ട് പറഞ്ഞു, ഓഫ്. ഒ പി എൻ പറഞ്ഞു, ഒപ്പീനിയൻ അല്ലെ? ഇനി നമ്മൾ അടുത്ത് പിന്നെ ഒ എമ്മും പറഞ്ഞു. ഒ എം എന്തായിരുന്നു? ഓഫീസ് മെമ്മോറാണ്ടം. പിന്നെ പി എൽ അറിയാലോ, പ്ലേസ്. അതേപോലെ തന്നെ പ്ലേസ് എന്നും പറഞ്ഞു. പിന്നെ എന്തായാലും പി എല്ലിന് പ്ലേസ് അല്ലാതെ പ്ലീസും അല്ലെ? ഒന്ന് പ്ലീസ് സ്ഥലവും, ഒന്ന് പ്ലീസ് ദയവായി എന്നുള്ള അല്ലെ ഒരു കമന്റും. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്നത് പി ഒ പി ആർ എന്നുള്ളതാണ്. പി ഒ പി ആർ. ഇതെന്താ? പോപ്പുലർ. എന്താണ്? പോപ്പുലർ. പി ഒ പി ആർ എന്താണ്? പോപ്പുലർ.
ഓക്കെ. ഇനി അടുത്തത് പി എസ്. പി എസ് എന്താ? പബ്ലിക് സ്കെയിൽ നിന്നും വരും, പബ്ലിക് സെക്രട്ടറി എന്നും വരും. പി എസ് എന്താണ്? പബ്ലിക് സ്കെയില്, അതേപോലെ പബ്ലിക് സെക്രട്ടറി. ഓക്കെ, രണ്ടും വരും. ഇനി അടുത്തത് ഏതാ? ആർ പി. ആർ പി എന്താ വരിക? റിട്ടേൺ ഓഫ് പോസ്റ്റ്. ആർ പി റിട്ടേൺ ഓഫ് പോസ്റ്റ്. ദെൻ അടുത്തത് ഏതാ? ആർ വി. ആർ വി എന്താ? റോയൽ നേവി. ആർ പി എന്താണ്? റോയൽ നേവി. ഇനി ഒന്നും കൂടെ പഠിക്കാം, 5 ഇനി അടുത്ത ഏതാ? ഒന്നും കൂടെ ടി എൽ, ടോട്ടൽ ലോസ്. ടി എൽ എന്താണ്? ടോട്ടൽ ലോസ്. ഓക്കെ, ടോട്ടൽ ലോസ്. പി ഒ പി ആർ പോപ്പുലർ. പി എസ് എന്താണ്? പബ്ലിക് സ്കെയിൽ അല്ലെങ്കിലോ പബ്ലിക് സെക്രട്ടറി. ദെൻ ആർ ഡോട്ട് പി റിട്ടേൺ ഓഫ് പോസ്റ്റ്. ആർ ബി റോയൽ നേവി. ടി എൽ എന്താ? ടോട്ടൽ ലോസ്. നിങ്ങൾ ഇതിന്